ദൈവമേ, നിന്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അന്യായത്തിൽ നിന്ന് എന്നെ നന്നായി കഴുകി എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ വെടുപ്പാക്കണമേ. എന്തെന്നാൽ എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപങ്ങൾ എപ്പോഴും എൻ്റെ നേരെ ഇരിക്കുന്നു. നിനക്കെതിരായി തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുമ്പിൽ തിന്മകൾ ഞാൻ ചെയ്തു. അത് നിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും നിന്റെ ന്യായവിധികളിൽ നീ ജയിക്കുകയും ചെയ്യുവാനായിട്ട് തന്നെ. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാവങ്ങളിൽ എൻ്റെ മാതാവെന്നെ ഗർഭം ധരിക്കുകയും ചെയ്തു. എന്നാൽ നീതിയിൽ നീ ഇഷ്ടപ്പെട്ടു, നിന്റെ ജ്ഞാനത്തിൻ്റെ രഹസ്യങ്ങൾ എന്നെ നീ അറിയിച്ചു. സോപ്പാ കൊണ്ട് എൻ്റെ മേൽ നീ തളിക്കണമേ, ഞാൻ വെടുപ്പാക്കപ്പെടും. അതിനാൽ എന്നെ നീ വെണ്മയാക്കണമേ, ഉറച്ച മഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയാകും. നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ടെന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണതയുള്ള എൻ്റെ അസ്ഥികൾ സന്തോഷിക്കും. എൻ്റെ പാപങ്ങളിൽ നിന്ന് നിന്നെ തിരുമുഖം തിരിച്ച് എൻ്റെ അതിക്രമങ്ങളൊക്കെയും മായിച്ചു കളയണമേ. ദൈവമേ, ഒരു വെടുപ്പുള്ള ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. സ്ഥിരതയുള്ള നിൻ്റെ ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുതാക്കണമേ. നിന്റെ തിരുമുമ്പിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നെ നിന്ന് എടുക്കുകയുമരുതേ. എന്നാലോ നിന്റെ ആനന്ദവും രക്ഷയും എനിക്ക് തിരിച്ചു തരണമേ. മഹത്വമുള്ള നിന്റെ ആത്മാവിനെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്ങളിലേക്ക് തിരികുകയും ചെയ്യും. എൻ്റെ ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എൻ്റെ നാവ് നിൻ്റെ നീതിയെ സ്തുതിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങൾ എനിക്ക് തുറക്കണമേ. എൻ്റെ വായ് നിൻ്റെ സ്തുതികൾ പാടും. എന്തെന്നാൽ ബലികളിൽ നീ ഇഷ്ടപ്പെട്ടില്ല, ഹോമബലികളിൽ നീ രമ്യപ്പെട്ടുമില്ല. ദൈവത്തിൻ്റെ ബലികൾ താഴ്മയുള്ള ആത്മാവാകുന്നു. ദൈവം നുറുങ്ങിയ ഹൃദയം നിരസിക്കുന്നില്ല. നിന്റെ ഇഷ്ടത്താൽ സഹ്യോനോട് നന്മ ചെയ്യണമേ. ഊർസ്ലേമിൻ്റെ മതിലുകൾ പണിയണമേ. അപ്പോൾ ബലികളിലോ ഹോമബലികളിലും നീ ഇഷ്ടപ്പെടും. അപ്പോൾ നിന്റെ ബലിപീഠത്തിന്മേൽ കാളകൾ ബലിയായി കരേറും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോ. ഭാഗ്യം ദേ മിശിഹാതൻ മണവാട്ടി ആകും സാപ്പയേ. തവ വരനില്ലന്ത്യം ഈശോ, കൃപ ചെയ്കടിയാറിൽ. നാനാജാതികളിൽ തന്നധികാരം ഏന്തുന്നോളും ഭൂപാലകർ പോലും കൂപ്പും സഭയേതേ ഭാഗ്യം. സഹദേ രക്തം നിൻ കോട്ടയുറപ്പിക്കും. നിബിയർ വേളി ചൊന്ന സഭേ ഭാഗ്യം. ഈശോ, കൃപ ചെയ്കടിയാറിൽ. അടിസ്ഥാന ശിലയാം ശമവോൻ കയ്യിൽ നിജതാക്കോൽകൾ. ദത്തസഭേ ഭാഗ്യം. ഈശോ, കൃപ ചെയ്കടിയാറിൽ. ബാർക്കുമോ. സത്യേകേശൻ താതനു സ്തുതി നീണാൾ. സുതനം സ്തോത്രം. റൂഹായ്ക്കാരാധനമാനങ്ങളുമുണ്ടാകട്ടെ. കുറിയലായിസോൻ. സങ്കീർത്തനം 63. എൻ്റെ ദൈവമേ, നീ എൻ്റെ ദൈവമാകുന്നു. ഞാൻ നിനക്കായി കാത്തിരിക്കും. ദാഹിച്ചും വരണ്ടും വെള്ളത്തിനായി ആഗ്രഹിച്ചിരിക്കുന്ന ഭൂമിയെപ്പോലെ എൻ്റെ ആത്മാവ് നിന്നെക്കുറിച്ച് ദാഹിച്ചിരിക്കുന്നു.
എൻ്റെ ജഡവും നിനക്കായി കാത്തിരിക്കുന്നു. നിന്റെ ബലത്തെയും നിന്റെ ബഹുമാനത്തെയും കാണുവാൻ ഇപ്രകാരം സത്യമായി ഞാൻ നിന്നെ നോക്കി. എന്തെന്നാൽ നിന്റെ കരുണ ജീവനേക്കാൾ നല്ലതാകുന്നു. എൻ്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കും. ഞാൻ ജീവനോടിരിക്കുമ്പോൾ ഇപ്രകാരം ഞാൻ നിന്നെ വാഴ്ത്തുകയും നിന്റെ നാമത്തിൽ ഞാൻ എൻ്റെ കൈകൾ ഉയർത്തുകയും ചെയ്യും. എൻ്റെ ആത്മാവ് കൊഴുപ്പും മേധസ്സും കൊണ്ടെന്ന പോലെ പുഷ്ടിയാകും. എൻ്റെ വായ് സ്തുതിയുള്ള അധരങ്ങൾ കൊണ്ട് നിന്നെ സ്തുതിക്കുകയും ചെയ്യും. എൻ്റെ കിടക്കയിൽ ഞാൻ നിന്നെ ഓർത്തു. രാത്രികാലങ്ങളിൽ ഞാൻ നിന്നെ ധ്യാനിക്കുകയും ചെയ്തു. എന്തെന്നാൽ നീ എനിക്ക് സഹായക്കാരനായിത്തീർന്നു. നിന്റെ ചിറകുകളുടെ നിഴലിൽ ഞാൻ മറയ്ക്കപ്പെടും. എൻ്റെ ആത്മാവ് നിന്നെ പിന്തുടർന്നു. നിന്റെ വലതു കൈ എന്നെ താങ്ങുകയും ചെയ്തു. അവർ എൻ്റെ ആത്മാവിനെ നശിപ്പിക്കുവാൻ അന്വേഷിച്ചു. അവർ ഭൂമിയുടെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കും. അവർ വാളിന് ഏൽപ്പിക്കപ്പെടുകയും കുറുനരികൾക്ക് ഭക്ഷണമായി തീരുകയും ചെയ്യും. രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും. അവനെ കൊണ്ട് ആണയിടുന്ന ഏവനും പുകഴ്ചയുണ്ടാകും. എന്തെന്നാൽ അസത്യം പറയുന്നവരുടെ വായ് അടയ്ക്കപ്പെടും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോ. കർത്താവാം സർവേശ, തവ ഹിതമതുപോൽ നവമാസം നിന്നെ വഹിച്ചോൾ മറിയവുമായി സ്തുതി പാടാൻ വരമേകേണം. കർത്താവാം സർവേശ, ജാതികളിൽ നിൻ സുവിശേഷം ഭക്ഷിച്ചോരാം സ്ലീഹരുമായി സ്തുതി പാടാൻ വരമേകേണം. കർത്താവാം സർവേശ, വിശ്വാസികളാമൽപ്പാന്മാർ ശുദ്ധപിതാക്കന്മാരോടുമായി സ്തുതി പാടാൻ വരമേകേണം. കർത്താവാം സർവേശ, നിർമ്മല സേവകരാചാര്യർ സ്നേഹിതർ നീതിഷ്ഠരുമായി സ്തുതി പാടാൻ വരമേകേണം. കർത്താവാം സർവേശ, നിന്നെ സമീപിച്ചകമുക്തി പ്രാപിച്ച പാപിനിയൊത്ത് സ്തുതി പാടാൻ വരമേകേണം. 19 സങ്കീർത്തനം. ആകാശങ്ങൾ ദൈവത്തിൻ്റെ മഹത്വത്തെ അറിയിക്കുന്നു. ആകാശത്തട്ട് അവൻ്റെ കൈവേലയെ കാണിക്കുന്നു. പകൽ പകലിന് വാക്കുച്ചരിക്കുന്നു. രാത്രി രാത്രിക്ക് അറിവിനെ അറിയിക്കുകയും ചെയ്യുന്നു. അവയുടെ ശബ്ദം കേൾക്കപ്പെടാത്ത ഭാഷയുമില്ല, വാക്കുകളുമില്ല. ഭൂമിയിലെല്ലായിടവും അവയുടെ അറിയിപ്പും ഭൂലോകത്തിൻ്റെ അതിർത്തികളോളം അവയുടെ വചനങ്ങളും പുറപ്പെട്ടിരിക്കുന്നു. അവൻ അവയിൽ സൂര്യന് ഒരു കൂടാരമടിച്ചു. അത് മണവറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളൻ എന്ന പോലെയാകുന്നു. പരാക്രമമുള്ളവൻ എന്ന പോലെ തൻ്റെ വഴി ഓടുവാൻ സന്തോഷിക്കും. ആകാശത്തിൻ്റെ അറ്റങ്ങളിൽ നിന്ന് അതിൻ്റെ പുറപ്പാടും ആകാശത്തിൻ്റെ അതിർത്തികളിൽ മേൽ അതിൻ്റെ താങ്ങലുമാകുന്നു. അതിൻ്റെ ചൂടിൽ നിന്ന് മറവായിരിക്കുന്നത് ഒന്നുമില്ല. കർത്താവിൻ്റെ വേദപ്രമാണം കറയില്ലാത്തതും ആത്മാവിനെ തിരിക്കുന്നതുമാകുന്നു. കർത്താവിൻ്റെ സാക്ഷ്യ വിശ്വാസയോഗ്യവും ശിശുക്കളെ ജ്ഞാനമുള്ളവരാക്കുന്നതുമാകുന്നു. കർത്താവിൻ്റെ പ്രമാണങ്ങൾ ചൊവ്വുള്ളവയും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നവയുമാകുന്നു. കർത്താവിൻ്റെ കൽപ്പന തിരഞ്ഞെടുക്കപ്പെട്ടതും കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നതുമാകുന്നു. കർത്താവിനെക്കുറിച്ചുള്ള ഭയം വെടിപ്പുള്ളതും എന്നേക്കും നിലനിൽക്കുന്നതുമാകുന്നു. കർത്താവിൻ്റെ ന്യായവിധികൾ സത്യമായിട്ടുള്ളവയും
സകലത്തിലും നീതിയായിട്ടുള്ളവയുമാകുന്നു. അവ സ്വർണത്തെയും നല്ല രത്നങ്ങളെയേക്കാൾ ആഗ്രഹിക്കത്തക്കവയും തേനിനെയും തേൻകട്ടയേക്കാൾ മാധുര്യമുള്ളവയുമാകുന്നു. അത്രയുമല്ല, നിന്റെ ദാസനും അവയിൽ സൂക്ഷ്മമുള്ളവനായിരിക്കും. അവൻ അവയെ ആചരിച്ചാൽ വളരെ പ്രതിഫലം കിട്ടും. പിഴകളെ തിരിച്ചറിയുന്നവനാര്? രഹസ്യകാര്യങ്ങളിൽ നീ എന്നെ കുറ്റമില്ലാത്തവനാക്കി തീർക്കണമേ. ദുഷ്ടന്മാർ എന്നിൽ അധികാരപ്പെടാതിരിക്കുവാനും പാവങ്ങളിൽ നിന്ന് ഞാൻ വെടിപ്പാക്കപ്പെടുവാനുമായി അന്യായത്തിൽ നിന്ന് നിന്റെ ദാസനെ തടയണമേ. എൻ്റെ സഹായക്കാരനും എൻ്റെ രക്ഷിതാവുമായ കർത്താവേ, എൻ്റെ വായുടെ വചനങ്ങൾ നിൻ്റെ ഇഷ്ടപ്രകാരവും എൻ്റെ ഹൃദയത്തിൻ്റെ ധ്യാനം നിൻ്റെ മുമ്പാകെയും ഇരിക്കണമേ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോ.